ഹായ് നമസ്കാരം. കുണ്ടൂരാൻ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. മിമിക്രി താരം, സിനിമാ രംഗത്ത് ഉള്ള കോട്ടയം നസീറിൻ്റെ ഒരു മിമിക്രി ഷോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് കാണുക. രണ്ടര കൊല്ലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു സദസ് നേരിട്ട് കാണുന്നത്. അപ്പോഴത്തേക്ക് എൻ്റെ മിമിക്രി നരച്ചു, താടിയും നരച്ചു. വിധുപ്രതാപ് ഇവിടെ എന്ത് പറയുന്നുണ്ടായിരുന്നു? പാടുമ്പോൾ കൈയടിക്കണം, ചൊറിയാൻ വന്നാൽ ചൊറിയരുത്, നെറ്റി ചൊറിയരുതെന്നല്ലേ. അപ്പം എനിക്ക് പേടിയായി, ഇനി ശ്വാസം വിടാവോ എന്നുള്ളത്. അങ്ങനെ ഫ്രീ ആയിട്ടാണെങ്കിലും വിധുവിൻ്റെ ഒക്കെ നല്ലൊരു പാട്ട് ഒത്തിരി നാൾ കൂടിയാണ്. സത്യം പറഞ്ഞാൽ എന്താ, പ്രിയപ്പെട്ട ഏറ്റവും അടുത്ത സഹോദരനെ പോലെ സ്നേഹിക്കുന്നതിൻ്റെ സുഹൃത്തിൻ്റെ ഒരു വേർപാടിൻ്റെ ഓർമ്മയാണെങ്കിൽ പോലും ഈ സദസ്സിൽ വന്നിരുന്നപ്പോൾ ഏതോ ഒരു വലിയ പ്രോഗ്രാമിന് വന്നൊരു ഒരു ഒരു ഫീലിംഗ് ആയിപ്പോയി. കാര്യം കുറേ കാലമായി സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്തിട്ട് ഈ രണ്ട് കൊല്ലം കോവിഡ് അങ്ങോട്ട് മാറ്റി നിർത്തിയപ്പോഴത്തേക്കും അത് കഴിഞ്ഞിട്ടുള്ള ഒരു കാഴ്ച എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് കുറേ കാലമായിട്ട് നമ്മളെല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായി ഓരോരോ ദുരന്തങ്ങളും ദുരിതങ്ങളും നമ്മുടെ മേലിങ്ങനെ വീണുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടര കൊല്ലമായിട്ട് കൊറോണ ലോകം മുഴുവൻ പിടിമുറുക്കി കൊടുത്തത് നമ്മുടെയും പിടിമുറുക്കി. നമ്മളെല്ലാവർക്കും തന്നെ തൊഴിൽ മേഖലകളിലും അല്ലാതെ കലാരംഗത്താണെങ്കിലും എല്ലാ മേഖലയിലും ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു. ഇതിൻ്റെയൊക്കെ നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ട് വേണം നമ്മളിങ്ങനത്തെ പരിപാടിക്കൊക്കെ പങ്കെടുക്കാൻ. ഇതെല്ലാം നമുക്കറിയാം. എന്നിരുന്നാൽ പോലും ഇന്നൊരു ദിവസം എല്ലാ ദുഃഖങ്ങളും തിരക്കുകളും എല്ലാം മാറ്റിവെച്ച് നമ്മൾ കോവിഡിനെ പോലും വകവെക്കാതെ ഇന്നിവിടെ ഒത്തുകൂടിയില്ലേ? ഇതേ ദിവസം തന്നെ കേരളത്തിൽ എത്രയോ സ്ഥലങ്ങളിൽ എത്രയോ പേർ കലാഭവൻ മണി എന്ന് പറയുന്ന ഈ കലാകാരൻ്റെ പേരിൽ എത്രയോ നല്ല നല്ല പ്രവർത്തനങ്ങൾ, പുണ്യപ്രവർത്തനങ്ങൾ, ധനസഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നൊരു ദിവസം എവിടെയൊക്കെയോ ചെയ്യുന്നുണ്ട്. അതാണ് കലാഭവൻ മണി. അത് കലാഭവൻ മണിക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു കലാകാരനും ഈ ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ടാവില്ല. നമ്മളൊക്കെ ഇനിയും തിരക്കുകളിലേക്ക് പോകും, പലതും മറക്കും, തലമുറകൾ മാറും. എത്ര തലമുറ മാറി ആരൊക്കെ മറന്നാലും ചാലക്കുടിക്കാരൻ മണിയെ ഒരു തലമുറകളും മറക്കരുത്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവശ്വാസത്തിൽ വരെ ചാലക്കുടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചാലക്കുടിക്കാരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഞാനൊരു എന്താ പറഞ്ഞറിയില്ല. കാരണം ഏതാണ്? ആ, ചാലക്കുടി അങ്ങനെയാണ് അല്ലേ? തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ എപ്പോഴും ഇവിടെ ഓടിയെത്താനായിട്ടുള്ള ഒരു എന്താ, എത്ര തിരക്കുണ്ടെങ്കിലും ഇവിടെ എത്തണം എന്ന് നമുക്ക് തോന്നുന്നത്. ആ സ്നേഹം മണിയുടെ കൂടെ വരുന്ന സമയത്താണെങ്കിലും അല്ലാത്തപ്പോഴൊക്കെ നിങ്ങൾ തന്നിട്ടുള്ള സ്നേഹവും പ്രോത്സാഹനവും എന്നും മനസ്സിലുണ്ട്. ആ സ്നേഹം കൊണ്ട് തന്നെയാണ് എന്തെല്ലാം പരിപാടികളുണ്ടെങ്കിലും കഴിവതും ഇതേപോലുള്ള പരിപാടിക്ക് ഓടിയെത്താൻ വേണ്ടി ഞാനടക്കമുള്ളവരൊക്കെ ശ്രമിക്കുന്നത്. അതെന്നും ഉണ്ടാവും. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും കൂട്ടുക, എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങൾ എന്നും ഉണ്ടാവും. താങ്ക് യു, താങ്ക് യു, താങ്ക് യു സോ മച്ച്. സ്വപ്നങ്ങൾ ഇനി കയ്യെത്തും ദൂരത്ത് പറന്നുയരാം സ്വപ്നത്തിലേക്ക്. റോസ് ടൂർസ് ആൻഡ് ട്രാവൽസ്. ഏതൊരാളുടെയും സ്വപ്നമാണ് വിദേശയാത്ര. ആ യാത്രയ്ക്ക് ആവശ്യമായ എയർ ടിക്കറ്റ്, വിസ, പാസ്പോർട്ട്, സർട്ടിഫിക്കറ്റ്, DTP, ഇംഗ്ലീഷ് ഓർ മലയാളം, സ്കാനിംഗ്, മെയിലിംഗ്, എല്ലാവിധ ഓൺലൈൻ സർവീസുകളും ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്ന മാളയിലെ ഒരു സ്ഥാപനം റോസ് ടൂർസ് ആൻഡ് ട്രാവൽസ്. യാത്ര ഏതുമായി കൊള്ളട്ടെ, നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ കൂടെയുണ്ട്. നിങ്ങൾ അതിനെ എനിക്ക് കയ്യടി വേണം കേട്ടോ. ഇവർക്ക് പാട്ടിന് അത് വേണം. കാര്യം ഇത് ഞാൻ ചോദിച്ചു മേടിക്കാൻ കരുതരുത്. അവർക്ക് മ്യൂസിക്കിൻ്റെ സപ്പോർട്ട് ഉണ്ട്, എനിക്ക് നല്ല ഗൈഡ് തന്നെ വേണം. കാര്യം രണ്ടര കൊല്ലം ഇനി ശേഖരിക്കരുത്. ഇനി ഇതിൻ്റെ ഒരു ഊർജ്ജത്തിൽ വേണം ഇനി മുമ്പോട്ട് പോകണം. അതോ ഈ പണി നിർത്തി വീട്ടിൽ ഇരിക്കണം എന്ന് ആലോചിക്കാം. ഓക്കെ, എനിക്ക് മിമിക്രിയിൽ ഏറ്റവും കൂടുതൽ അംഗീകാരം കിട്ടിയ ഒരു ശബ്ദമാണ് അനീഫ് കെയുടെ വോയിസ്.
എനിക്ക് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സീനാണ് കാക്കക്കുയിലെ അനീഫ്കൻ ജഗദീഷേട്ടനും തമ്മിലുള്ളൊരു സീക്വൻസ്. എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത ഒരു ജഗദീഷേട്ടൻ്റെ ഒരു ഒരു പെർഫോമൻസും ഒക്കെ ഉള്ളത്. ഞാൻ അതൊന്ന് ചെയ്യാൻ ശ്രമിക്കാം. പാളിപ്പോയാൽ എന്നെ അങ്ങ് വിട്ടേക്കണേ. മരുന്ന് തെപ്പിന്ന് ആ താക്കോടെ അടുത്ത് നീ മറ്റെവിടെയെങ്കിലും ഒളിപ്പിച്ചു എങ്കിലും അത് നിന്റെ കയ്യിലാണല്ലോ ഉണ്ടാവുക. എടാ നിന്റെ കയ്യിൽ വന്നതിന് ശേഷമാണ് നീ ഒളിപ്പിച്ചു വെക്കുന്നത്. അപ്പോ പോരെ, ഇനി വേറെ ഒരുപാട് കലാകാരന്മാർ പെർഫോം ചെയ്യാനൊക്കെ ഉണ്ട്, അവരൊക്കെ ഒന്ന് പെർഫോം ചെയ്യട്ടെ. ഞാൻ എപ്പോഴും എന്താണ് പറയാ, നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹത്തോട് പറയുമ്പോൾ നിരസിച്ചിട്ട് പോകുന്നത് നല്ലൊരു കലാകാരന്റെ ലക്ഷണമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും കാണിച്ചു. ഇനി ഒന്നുകൂടെ ഇതൊരു ഷോയായിട്ട് മാറുള്ളൂ. ജനാർദ്ദന, ജനാർദ്ദന, അങ്ങനെ എനിക്കറിയാവുന്നത് മാത്രമേ നിങ്ങൾ പറയിപ്പിക്കാവൂ ഉള്ളെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന് ആളെ വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ. ജനാർദ്ദൻ ചേട്ടനെ ഇവിടെ ചെയ്യാം. ഗോഡ്ഫാദർ എന്ന് പറയുന്ന സിനിമയിൽ ഒരു വളരെ രസകരമായിട്ടുള്ള ഡയലോഗുണ്ട്. കല്യാണത്തിൽ ആടെ ഉണ്ടാകാൻ പാടില്ല, അത്രയല്ലേ ഉള്ളൂ. അതിലൊക്കെ വേറെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടടാ. ഓരോ കിലോ പഞ്ഞി വീതം വാങ്ങി രണ്ടാളയുടെ ചീർത്തിൽ കുത്തി കേട്ടിട്ടാ കൊണ്ട് വിട്ടിരിക്കുന്നത്. വെട്ടി പൊട്ടിച്ചാ പോലും ആന കേൾക്കില്ല. പിന്നെയല്ലേ അമ്മയുടെ പരിധീർ റവിയാനേ, പരിധീർ റവിയാനേ പറഞ്ഞു മടക്കുമ്പോ അമ്മ എനിക്ക് പൊയ്ക്കോളവിടാ. ഓഹാട്ടുള്ള കലാകാരന്മാർ, അതായത് ഞാനൊക്കെ ചെയ്തതുപോലെയല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് താരങ്ങളുടെ ആണെങ്കിലും രാഷ്ട്രീയക്കാരുടെ ആണെങ്കിലും സാംസ്കാരിക നായകന്മാരുടെയും ഒക്കെ ആണെങ്കിലും ശബ്ദം വളരെ ലൈവ് വോയിസ് വരെ വളരെ അനായാസമായി ചെയ്യുന്ന മിടുക്കന്മാരായിട്ടുള്ള മിമിക്രി കലാകാരന്മാർ രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അവര് കളിക്കട്ടെ, നമുക്ക് മാറി ഇന്ന് കളി കാണാം. അതാണ് എനിക്കിപ്പോ താല്പര്യം. അതുകൊണ്ട് താങ്ക് യു, താങ്ക് യു, താങ്ക് യു സോ മച്ച്.